ഇതിൻ്റെ വലിയൊരു ഫ്ലാഗ് അവിടെ പറക്കണ്ട. വെൽക്കം ബാക്ക് അഗൈന്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായി കാണും, അപ്പോൾ ഉള്ളത് ഞങ്ങൾ ചണ്ഡീഗഡിൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നിൽക്കുന്ന വീഡിയോ വരെയാണ് കണ്ടത്. എന്തെങ്കിലും കാര്യമായിട്ട് ഫുഡ് കഴിക്കണം, അതിനും വേണ്ടി ഇതാ ബാക്കിൽ ചെറിയൊരു ദാബുണ്ട്, അവിടെ വന്നിരിക്കുകയാണ് വെയിറ്റിങ്ങിലാണ്. ഫുഡ് കഴിച്ചിട്ട് വേണം ഇവിടെ ഇറങ്ങണം, കാരണം രണ്ട് ദിവസമായിട്ടൊന്നും കഴിച്ചിട്ടില്ല. കാര്യമായിട്ട് എന്തെങ്കിലും വട അല്ലെങ്കിൽ ബ്ലഡ് കോംപ്ലേറ്റ് ഇതൊക്കെ ഇതിനെതിരെ കഴിച്ചു. പിന്നെ ഇവിടെ നിന്നിട്ട് കാര്യമായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് വേണം അടുത്ത പരിപാടിക്ക് പോകാൻ. അപ്പോൾ ഞങ്ങളത് റൊട്ടിക്കും വേണ്ടി വെയിറ്റിങ്ങിലാണ്. റൊട്ടി, പരിപ്പിൻ്റെ കറി, പിന്നെ ഒരു കിഴങ്ങിൻ്റെ കറി, അച്ചാറ്, ഉള്ളി. ലുധിയാനയിലെ ഏതോ ഒരു ഗ്രാമത്തിലൂടെ റെയിൽവേ സ്റ്റേഷൻ പോകുന്നുണ്ട്. ഈ ബൈക്ക് ഒറ്റച്ചാറിൽ 100 കിലോമീറ്റർ പോകുന്നതാണ് പറഞ്ഞ ഡ്രൈവർ. ചെറിയ കുഞ്ഞു വണ്ടി, ബാക്കിൽ 2 പേർക്ക് സീറ്റുള്ളതുകൊണ്ട് 4-5 ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റും. പക്ഷേ വണ്ടി ചെറിയതാണ്, സിമ്പിളാണ്. റിക്ഷകൾ ഒരുപാടുണ്ട്, കുഞ്ഞു വണ്ടി, രണ്ടാൾക്കാരെ സന്ധ്യ മാത്രം കൊള്ളുള്ളൂ. ഇത് തല കുത്തി പോകുന്നതിന് കൈ പിടിക്കാനൊക്കെ അതാ സിമ്പിളായിട്ട്, അത് സിമ്പിൾ വണ്ടി. എന്ത് നൂൽക്കട്ട, റിക്ഷകൾ ഇവിടെ ഒരുപാടുണ്ട് കേട്ടോ. റിക്ഷ സോനെ കാലക്കമേ ഉള്ളിക്ക് വെക്കണം. എന്താ കുതിരവണ്ടിയോ? കുറച്ചെടുക്കും ബൈക്കോ നോക്കി. വണ്ടി പഴയ കാലത്ത് ജീവിക്കുന്ന ആൾക്കാരാണോ? റിക്ഷ വണ്ടി ഉണ്ട്, ഉന്തു വണ്ടി ഉണ്ട്, പിന്നെ പ്ലാറ്റിനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ കാണുന്ന ബൈക്ക്. പ്ലാറ്റിൻ്റെ ബാക്കിൽ വലിച്ചു കൊണ്ടുപോകുന്ന രീതിയിലൊക്കെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്, പലതും ചെയ്തിട്ടുണ്ട്. ഇത് കണ്ട വലിയ ലോഡിനെ പോകണ്ട, അതാ ബൈക്ക് പ്ലാറ്റിനാണ്. ഒരു ദേശീയ വണ്ടി കേട്ടോ പ്ലാറ്റിന സംഗതി, അതാ ഇലക്ട്രിക്കിൻ്റെ കൊട്ട വണ്ടി. ഡൽഹിയിലേക്ക് ഓട്ടോറിക്ഷ കുറവാണ്, ഈ ടൈപ്പ് വണ്ടീനെ അവിടെ അധികം ഉള്ളൂ അല്ലേ? അതിപ്പോൾ ഇലക്ട്രിക് വന്നേരം മാറിയതായി. നൂൽക്കെട്ടാണ് ഫുള്ള്. ഏതോ വിട്ടാചേരിനുള്ളിൽ കൂടി തന്നെ കൊണ്ടുപോകുന്നതിനെയാ കൊണ്ടുപോകുന്നത്. കുറേ ചേതൊക്കെ എന്താ ഒരു വണ്ടി കൊണ്ട് കെട്ടി വലിക്കുന്ന വണ്ടി ഇതാണ് വണ്ടി. അടച്ചുവേനെ വണ്ടികൾ മാത്രമുണ്ടല്ലോ, സൈക്കിൾ വണ്ടി, ഇത് അടുത്ത സൈക്കിൾ വണ്ടി, ഐസ്ക്രീം വരെ സൈക്കിൾ വണ്ടി, റിക്ഷ. പഴയ കാലത്തൊരു ലൈഫിനല്ലേ മാർക്കറ്റ് ആയതുകൊണ്ടാണ് ഇങ്ങനത്തെ വണ്ടികൾ. എന്താ വെച്ചാൽ ഇതാ പോണ 300 അല്ലെങ്കിൽ പ്ലാറ്റിന, ഇതൊരു നല്ലോണം ലാഭം നോക്കുന്ന ആൾക്കാരാണ്. ഏറ്റവും മൈലേജ് ഉള്ള വണ്ടികൾ മാത്രമേ എടുക്കണുള്ളൂ. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ എത്തി കേട്ടോ. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ വേണ്ടി എടുത്ത വണ്ടിയാണ്, ഇതൊക്കെ ഷെയർ ടാക്സിയാണ്, ഒരാളെ ചാർജാണ് ഇവർ പറയുന്നത്. ഇവിടെയാണ് ലുധിയാന റെയിൽവേ സ്റ്റേഷൻ, ഇനി അങ്ങോട്ടാണ് നടന്നു പോകാനുള്ളത്. എ ടി എം വേണ്ട എനിക്ക്. റെയിൽവേ